ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ബീഫ് ഫ്രൈയുടെ റെസിപ്പി ആയിട്ടാണ്. ഫിംഗർ ബീഫ് ഫ്രൈ. അപ്പോൾ അതിനോടൊപ്പം തന്നെ ബീഫ് ഫ്രൈ ഡിപ്പ് ചെയ്ത് കഴിക്കാൻ പറ്റുന്ന ഒരു കിഡിലൻ സോസിൻ്റെ റെസിപ്പി അതിനകത്തോട്ട് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു സോസാണിത്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. ഈ ഒരു ബീഫ് ഫ്രൈയും ഈ സോസും നല്ലൊരു കോമ്പിനേഷനാണ്. വളരെ ടേസ്റ്റിയും വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒന്നാണ്. അപ്പോൾ വീഡിയോ കണ്ടു നോക്കിയാലോ. ആദ്യമായിട്ട് ബീഫ് ഒന്ന് വേവിച്ചെടുക്കണം. ബീഫ് ഫ്രൈ ഉണ്ടാക്കാനായിട്ട് ഞാൻ അര കിലോ ബീഫാണ് എടുത്തിട്ടുള്ളത്. ബീഫ് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെള്ളമെല്ലാം കളഞ്ഞ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു കുക്കറിനകത്തോട്ട് ഇട്ട് വെച്ചിട്ടുണ്ട്. ഇത് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടൊന്നുമില്ല, വലിയ പീസായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. ഇതൊന്ന് വേവിച്ചെടുത്തതിന് ശേഷം കട്ട് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇതിനകത്തോട്ട് ഒരല്പം മഞ്ഞൾപ്പൊടിയും അല്പം തന്നെ കുരുമുളകും കൂടി ചേർത്ത് കുറച്ച് ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം കുക്കറിൽ വെച്ചിട്ട് രണ്ട് വിസിൽ വരണ വരെ ഒന്ന് വേവിച്ചെടുക്കണം. അതിന് ശേഷമാണ് ഫിംഗർ ഷേപ്പിൽ കട്ട് ചെയ്തിട്ട് ഫ്രൈ ആക്കി എടുക്കുന്നത്. അപ്പോൾ ഇത് മാത്രമല്ല, ഇത് വേവിച്ചെടുത്ത് കട്ട് ചെയ്തതിന് ശേഷം ഒന്നുകൂടി ഒന്ന് മാരിനേറ്റ് ചെയ്യുന്നുണ്ട്. ആ സമയത്ത് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊന്ന് നന്നായിട്ട് വേവിച്ചെടുക്കാം. ബീഫെല്ലാം ഞാൻ പുറത്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ രണ്ട് വിസിൽ കേട്ടതിന് ശേഷം എടുത്ത് വെച്ചിട്ടുള്ളതാണ്. തണുക്കാൻ വേണ്ടിയിട്ട് എല്ലാം ഒന്ന് പുറത്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിനെ ഒന്ന് നീളത്തിൽ ഫിംഗർ ഷേപ്പിലൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഒരുപാട് കനം കൂട്ടിയിട്ടും വേണ്ട, എന്നാൽ തീരെ കനം കുറഞ്ഞും വേണ്ട. അത്യാവശ്യം മീഡിയം സൈസിൽ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്താൽ മതി. പിന്നെ രണ്ട് വിസിൽ തന്നെ കേൾപ്പിച്ചാൽ മതി. അധികം പ്രാവശ്യം വിസിൽ കേൾപ്പിച്ചാൽ അത് ശരിയായി കിട്ടൂല. അപ്പോൾ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പം മുഴുവനും ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ട് വരാം. അപ്പോൾ ഞാനിത് മുഴുവനും ഒന്ന് നീളത്തിന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് മാരിനേറ്റ് ചെയ്യണം. അതിന് വേണ്ടിയിട്ടുള്ള മസാല ഒന്ന് റെഡിയാക്കാം. ഞാനൊരു ബൗളിലേക്ക് 1/2 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ എന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് 1/4 ടീസ്പൂൺ മുളക് പൊടിയാണ്. ഇപ്പോൾ കാശ്മീരി ചില്ലിയാണ് എടുത്തിട്ടുള്ളത്. വേണമെങ്കിൽ സാധാ മുളക് പൊടി ആയിരുന്നാലും മതി. പിന്നെ 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, പിന്നെ 1 ടീസ്പൂൺ നിറച്ചും വലിയ ജീരകം പൊടിച്ചത്, പെരിഞ്ജീരകം പൊടിച്ചത്, പിന്നെ 1/2 ടീസ്പൂൺ വെളുത്തുള്ളി ചതച്ചത്, പിന്നെ 1/4 ടീസ്പൂണോളം ഇഞ്ചി ചതച്ചത്, പിന്നെ ഒരു ചെറിയ നാരങ്ങയുടെ പകുതിയും കൂടി ഇതിലോട്ട് പിഴിഞ്ഞൊഴിക്കുന്നുണ്ട്. 1/2 ലെമൺ അതും കൂടി ഇതിനകത്തോട്ട് ഒഴിക്കണം. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണം. ബീഫിലേക്ക് ആദ്യം കുറച്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതനുസരിച്ച് വിട്ട് വേണം മസാലയിലേക്ക് ഉപ്പ് ഇട്ട് കൊടുക്കാൻ. പിന്നെ ഇതിൽ ഒരല്പം വെള്ളം കൂടി ഒഴിച്ചിട്ട് വേണം നല്ല രീതിയിൽ മിക്സാക്കി എടുക്കാൻ. നല്ലപോലെ ഒന്ന് മിക്സായി വന്നു കഴിഞ്ഞാൽ ബീഫും കൂടി ഇട്ടിട്ട് നല്ല രീതിയിൽ മാരിനേറ്റ് ചെയ്ത് വെക്കാം. ബീഫിൽ മസാലയൊക്കെ നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിച്ച് കഴിഞ്ഞതിന് ശേഷം ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. 1 മണിക്കൂറെങ്കിലും, കുറഞ്ഞത് 1 മണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഞാനിപ്പോൾ 1 മണിക്കൂറാണ് വെക്കുന്നത്. ഓവർനൈറ്റ് ഇതുപോലെ ഒന്ന് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നല്ലപോലെ മസാലയൊക്കെ ഒന്ന് പിടിച്ച് കിട്ടും. അങ്ങനെ വെക്കാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ തന്നെ ചെയ്താൽ മതി. പിന്നെ ഇത് ഫ്രിഡ്ജിലാണ് 1 മണിക്കൂർ വെക്കുന്നത് കൊണ്ട് ഞാൻ ഫ്രിഡ്ജിലാണ് ഇത് സൂക്ഷിക്കുന്നത്. ആ ഫ്രിഡ്ജിൽ വെച്ച് ഈ മസാലയൊക്കെ ഒന്ന് പിടിച്ച് വരുന്ന സമയത്ത് നമുക്ക് ഇതിലേക്ക് വേണ്ടുന്ന സോസ് റെഡിയാക്കി എടുക്കാം. ഇത് മാരിനേഷൻ ചെയ്യുന്ന സമയത്ത് എനിക്ക് കുറച്ച് കളറ് കുറവായിട്ട് തോന്നിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാനൊരു 1/2 ടീസ്പൂൺ മുളക് പൊടിയും കുറച്ച് ക്രഷ്ഡ് ചില്ലിയും കൂടി ചേർത്തിട്ട് നന്നായിട്ട് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്ത് വെക്കുകയാണ്. നിങ്ങളുടെ എരിവിനനുസരിച്ച് മുളക് പൊടി ആവശ്യത്തിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ മാരിനേഷൻ റെഡിയായിട്ടുണ്ട്. ഇതിനെ ഫ്രിഡ്ജിലേക്ക് മാറ്റാം. സോസ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 2 ടീസ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒന്ന് ഒഴിച്ചു കൊടുക്കണം. ഓയിലൊന്ന് ചൂടായി കഴിഞ്ഞാൽ ഇനി ഇതിലേക്ക് 1 പച്ചമുളക് അരിഞ്ഞതും 2-3 അല്ലി വെളുത്തുള്ളി അരിഞ്ഞതും 1/2 ടീസ്പൂൺ ഇഞ്ചി ചതച്ചതും കൂടി ചേർത്തിട്ട് നല്ല രീതിയിലൊന്ന് മൂപ്പിച്ചെടുക്കണം. പിന്നെ ഇതൊന്നും 1 ബ്രൗൺ കളറിലേക്കൊന്നും എത്തണ്ട, അത്യാവശ്യം അതിൻ്റെ പച്ചമണമൊക്കെ ഒന്നും മാറി
ഒരു ചെറിയൊരു ഫ്ലേവറൊക്കെ വന്ന് തുടങ്ങിയാൽ മതി. അതിൻ്റെ മണമൊക്കെ ഒന്ന് വരുന്ന സമയത്ത് ബാക്കിയുള്ള കാര്യങ്ങൾ ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇതൊന്ന് കരിഞ്ഞു പോകേണ്ട, ആ ഒരു കളറൊക്കെ അങ്ങനെ തന്നെ നിൽക്കുന്നതായിരിക്കും നല്ലത്. ഒരു മണം വന്ന് തുടങ്ങുന്ന സമയത്ത് ബാക്കിയുള്ളതൊക്കെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. വെളുത്തുള്ളിയുടെയും ഇഞ്ചിയുടെയൊക്കെ പച്ചമുളകൊക്കെ ഒന്ന് മാറിത്തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് ഇതിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടി ഒന്ന് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. മുളക് പൊടി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം അതിലേക്ക് ഒരു ചെറുനാരങ്ങ വലിപ്പത്തിലുള്ള വാളംപുളി നന്നായിട്ട് വെള്ളത്തിൽ കുതിർത്ത് പിഴിഞ്ഞെടുത്ത നീരും കൂടി ഇതിലോട്ടൊന്ന് ആഡ് ചെയ്ത് കൊടുക്കണം. നിങ്ങൾക്ക് വേണമെങ്കിൽ പുളിയൊന്ന് വെള്ളത്തിലിട്ടതിന് ശേഷം മിക്സിയിലിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് ഗ്രൈൻഡ് ചെയ്തിട്ട് ഒരു അരിപ്പിലൂടെ അരിച്ചെടുത്തിട്ട് ആഡ് ചെയ്ത് കൊടുത്താലും മതി. അപ്പോൾ കുറച്ചുകൂടി തിക്കായിട്ടുള്ള ഒരു ഫോമിലായിരിക്കും കിട്ടുന്നത്. ഞാൻ നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുത്തിട്ടുള്ളതാണിത്. അപ്പോൾ ഇതൊന്ന് നന്നായിട്ട് തിളച്ച് വരുന്ന സമയത്ത് ബാക്കിയുള്ള കാര്യങ്ങളൊന്ന് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പൊന്ന് ഇട്ട് കൊടുക്കാം. ഉപ്പ് ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ആക്കിയതിന് ശേഷം ടേസ്റ്റ് ചെയ്ത് നോക്കുക. പിന്നെ ആവശ്യത്തിനനുസരിച്ച് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഇപ്പോൾ നന്നായിട്ട് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ തന്നെ മതി കേട്ടോ, കൂടുതൽ വേണ്ട. ഒരു ടീസ്പൂൺ കോൺഫ്ലവർ ഒരല്പം വെള്ളത്തിലൊന്ന് മിക്സാക്കി എടുത്തതും കൂടി ഇതിലോട്ട് ഒഴിച്ചിട്ട് നല്ല രീതിയിലൊന്ന് മിക്സാക്കി എടുക്കണം. അപ്പോൾ ഈ ഒരു സോസ് നല്ല തിക്ക് കൺസിസ്റ്റൻസിയിലോട്ട് വരും, നല്ലൊരു കുറുകിയ അവസ്ഥയിലോട്ട് വരും. അപ്പോഴാണ് ആ ഒരു സോസിൻ്റെ ടെക്സ്ചർ കിട്ടുന്നത്. അതിന് വേണ്ടിയിട്ടാണ് കോൺഫ്ലവർ ആഡ് ചെയ്യുന്നത്. ടേസ്റ്റിനൊന്നും വലിയ വ്യത്യാസമൊന്നും വരില്ല, കോൺഫ്ലവറിന് വലിയ ടേസ്റ്റൊന്നും ഇല്ലല്ലോ, ഒരു പ്ലെയിൻ ടേസ്റ്റാണുള്ളത്. അപ്പോൾ ആ ഒരു കോൺഫ്ലവർ മിക്സും കൂടി ഇതിനകത്തോട്ട് ഇട്ടിട്ട് നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കണം. കോൺഫ്ലവർ ആഡ് ചെയ്യുന്ന സമയത്തെ ഇളക്കി ഇളക്കി വേണം ആഡ് ചെയ്ത് കൊടുക്കാൻ, അല്ലെങ്കിൽ കട്ട കെട്ടിപ്പോവും. ഇനി ഇതിലേക്ക് 2 ടീസ്പൂൺ പഞ്ചസാരയും കൂടി ആഡ് ചെയ്ത് കൊടുത്ത് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ സോസ് ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇത് ഉപ്പും പുളിയും മധുരവും എരിവും എല്ലാം കൂടി ചേർന്നിട്ടുള്ളൊരു കോമ്പിനേഷനാണ്. ടൊമാറ്റോ സോസിൻ്റെയൊക്കെ പോലെ തന്നെയാണ്, ആ ഒരു ടേസ്റ്റല്ല, പക്ഷേ ആ ടൊമാറ്റോ സോസ് സൈഡാക്കുന്ന പോലെ നമുക്ക് സൈഡാക്കി ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സോസാണിത്. വളരെ ടേസ്റ്റിയാണ്. പിന്നെ നമുക്ക് വളരെ വേഗം തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റുന്നതുമാണ്. നിങ്ങൾ ഈ ഒരു സോസ് തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു സെർവിങ് ബൗളിലോട്ട് മാറ്റിക്കൊടുക്കാം. ഇപ്പോൾ ബീഫ് മസാല തേച്ച് വെച്ചിട്ട് ഏകദേശം 1 മണിക്കൂറായിട്ടുണ്ട്. സോസ് ഉണ്ടാക്കിയ അതേ പാനിൽ തന്നെ ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് ചൂടായി വന്നതിന് ശേഷം ബീഫ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഓരോന്നോരോന്നായിട്ട് വേണം ഇട്ട് കൊടുക്കാൻ. പിന്നെ ഷാലോ ഫ്രൈ അല്ല, ഡീപ്പ് ഫ്രൈ ആണ് ചെയ്യുന്നത്. അപ്പോൾ കുറച്ച് അധികം ഓയിൽ ഉണ്ടാവുന്നതായിരിക്കും നല്ലത്. അതുകൊണ്ടാണ് ഞാൻ വളരെ ചെറിയൊരു പാത്രം എടുത്തിട്ടുള്ളത്. പിന്നെ ഇത് ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ച് ഒരു 10-15 മിനിറ്റോളം തിരിച്ചും മറിച്ചിട്ടൊന്ന് നല്ല ക്രിസ്പി ആവണ വരെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇത് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഏത് ഓയിൽ വേണമെങ്കിലും ഉപയോഗിക്കാം. സൺഫ്ലവറോ വെജിറ്റബിൾ ഓയിലോ കൊക്കനട്ട് ഓയിലോ ഏത് വേണമെങ്കിലും ഉപയോഗിക്കാം. ഞാൻ കൊക്കനട്ട് ഓയിലാണ് ഇപ്പോൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഏത് ഓയിലിട്ട് വേണമെങ്കിലും നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. ടേസ്റ്റിനൊന്നും വലിയ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. പിന്നെ നാടൻ ടേസ്റ്റൊക്കെ വേണമെങ്കിൽ ഒരു കൊക്കനട്ട് ഓയിൽ തന്നെ ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. ഇപ്പോൾ ബീഫൊക്കെ നല്ല രീതിയിലൊന്ന് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇങ്ങനെ ആവുന്നതിന് മുന്നേ ഒരു 3-4 പ്രാവശ്യം തിരിച്ചും മറിച്ചൊക്കെ ഒന്ന് ഇളക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്ക് ഇതിൽ നിന്ന് ഒരു പാത്രത്തിലേക്ക് കോരി മാറ്റാം. അധികം അങ്ങോട്ട് ക്രിസ്പി ആവണ്ട, അപ്പോൾ പിന്നെ കഴിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. ഒരു അത്യാവശ്യം സോഫ്റ്റ്നെസ് ഒക്കെ ഉണ്ടാവണം. പിന്നെ നിങ്ങൾ കോരുന്നതിന് മുന്നേ ഒരു പീസ് എടുത്തൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക റെഡി ആയിട്ടുണ്ടോ എന്ന്. അപ്പോൾ അങ്ങനെ ചെക്ക് ചെയ്തതിന് ശേഷം എടുത്താൽ മതിയാവും. ബാക്കിയുള്ള ബീഫും കൂടി ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം.
രണ്ടാമത്തെ ബാച്ച് ബീഫ് നന്നായിട്ട് മൂത്ത് വരുന്ന സമയത്ത് ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട് അതിൻ്റെ കൂട്ടത്തിൽ തന്നെ. അപ്പോൾ അതിൻ്റെ ഒരു ഫ്ലേവറും കിട്ടും, കാണാനും കുറച്ച് ഭംഗിയുണ്ടാവും. അത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി. ഞാനിപ്പോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് മൂത്ത് വരുമ്പോൾ ഇതുകൂടി ഒന്ന് കോരിയെടുക്കാം. അപ്പോൾ ബീഫ് ഫ്രൈയും സോസും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് ഓരോന്നായിട്ട് ഡിപ്പ് ചെയ്ത് വേണമെങ്കിലും കഴിക്കാം. ഈ ബീഫ് ഫ്രൈയിലേക്ക് മുഴുവനായിട്ടും സോസ് ഒഴിച്ചിട്ട് മൊത്തത്തിലൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം അങ്ങനെയും കഴിക്കാം. രണ്ട് രീതിയിൽ കഴിക്കാനും ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പ്രീവിയസ് വീഡിയോസൊക്കെ ഒന്ന് കണ്ട് നോക്കുക. അപ്പോൾ അതൊക്കെ ഒന്ന് നിങ്ങൾക്ക് ഇഷ്ടമാവണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തി ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന് അനേബിൾ ചെയ്ത് വെച്ചാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസും കറക്റ്റ് സമയത്ത് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.